ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെ ആദ്യത്തെ ദിവസം അത് അടവിരിഞ്ഞ ശേഷം എങ്ങനെ പരിപാലിക്കണം എന്നൊക്കെ ആയിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. രാവിലെ സൗണ്ട് കേട്ടതോടെ ഞാൻ എണീറ്റ് വരികയത്. എണീറ്റ് വന്ന് ഞാൻ അമ്മേനെയും കൂട്ടി അങ്ങ് നമ്മൾ അടവെച്ചെടുത്ത് ഞാൻ നോക്കി. അത് നോക്കിയപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു തലകൾ പൊങ്ങി പൊങ്ങി കാണുന്നുണ്ട്. അത് നോക്കിയപ്പോഴാണ് കണ്ടത് നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട് കേട്ടോ. അവരുടെ എത്രണ്ണമൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ നമ്മൾ രാവിലെ എത്തിയ പാടെ തന്നെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങൾ കണ്ടു. അപ്പോൾ ഒരു മുട്ട ഇങ്ങനെ വിരിയാനായിട്ട് വന്ന് നിൽപ്പുണ്ടായിരുന്നു. നമ്മൾ ചെറുതായിട്ട് അവിടെ പാടയങ്ങ് പൊട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഇനി നിന്ന് കുറേ നേരമായി അതങ്ങനെ നിൽക്കാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. കാരണം അവിടുത്തെ വെള്ളമെല്ലാം വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതങ്ങ് ചെറുതായിട്ട് പൊട്ടിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും തള്ളക്കോഴി അങ്ങ് കയറിയിരുന്നു കേട്ടോ. നമ്മൾ അത് കഴിഞ്ഞപാടെ തന്നെ തള്ളക്കോഴി കയറിയിരുന്നപാടെ തന്നെ അതിനുള്ളിൽ മുട്ടത്തോടല്ല നമ്മൾ എടുത്ത് മാറ്റി കേട്ടോ. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ആ മുട്ടത്തോട് ഇരുന്ന് എന്തെങ്കിലും ഇൻഫെക്ഷൻസ് ഒന്നും വരണ്ട വിചാരിച്ച് നമ്മൾ അതിനെ എല്ലാം എടുത്ത് മാറ്റി വിരിയാനുള്ള മുട്ട മാത്രം നമ്മൾ അവിടെ വെച്ചു കേട്ടോ. നമുക്ക് കുറച്ച് കഴിഞ്ഞ് നോക്കാം കേട്ടോ. നിങ്ങൾ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നൊന്നും നമ്മൾ പോയിട്ട് തള്ളക്കോഴീനെ അത് അടയിരിക്കുന്ന കോഴിയെ ശല്യപ്പെടുത്താൻ പാടില്ല കേട്ടോ. അങ്ങനെ ശല്യപ്പെടുത്തുമ്പോൾ അതിന് ഡിസ്റ്റർബ് ഉണ്ടായിട്ട് അത് ചിലപ്പോൾ എണീറ്റ് പോകാനും അടുത്ത മുട്ടകൾ വിരിയാനും സാധ്യത കുറവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വിരിഞ്ഞ് തുടങ്ങിയെന്ന് കഴിഞ്ഞവിടെ പോയി എന്നൊന്നും നോക്കാതിരിക്കുക. പോയി നോക്കുക, എന്നിട്ട് വിരിഞ്ഞിരിക്കുന്ന മുട്ടകളെടുത്ത് മാറ്റുക, അത്രയും ചെയ്യുക. പിന്നെ അതിനെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ വിടുക കേട്ടോ. നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാം വിരിഞ്ഞ ശേഷം കാണാം. നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവരെ ഇടാൻ വേണ്ടിയുള്ള കൂട് സെറ്റാക്കണ്ടേ. അതിന് നമ്മൾ നേരത്തെ ഒരു മരം കൊണ്ട് നമ്മൾ ഒപ്പിച്ചൊരു കൂടുണ്ടാക്കിയായിരുന്നു കേട്ടോ. അതിലേക്ക് നമ്മൾ ചാക്കിട്ട് അതിൻ്റെ അടിയിലൊരു മണ്ണിടുക. കാരണം മണ്ണിടുന്നതിന് പകരം വെച്ചാൽ പെട്ടെന്നുള്ള ഈർപ്പെല്ലാം പെട്ടെന്ന് വലിച്ചെടുക്കാൻ വേണ്ടി കേട്ടോ നമ്മൾ മണ്ണിടുന്നത്. പിന്നെ സ്മെല്ലും കുറവുണ്ടാകും. നമ്മൾ 15 ദിവസം വരെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം ഇതിനകത്താണല്ലോ ഇടുന്നത്. അതുകൊണ്ട് സ്മെല്ലിൻ്റെ കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കാൻ വേണ്ടി കൂടിയായിട്ടോ നമ്മൾ മണ്ണിടുന്നത്. മണ്ണിട്ട് നല്ലോണം ലെവലാക്കി എടുക്കാൻ കേട്ടോ. ഇത് ചെറിയ കൂടാണ്, കാരണം ഒരു അടവെക്കാൻ പറ്റുന്ന മോഡലായുള്ള കൂടായിട്ടോ നമ്മളിവിടെ നിർമ്മിച്ചിരുന്നത്. ആ കൂടായിട്ടോ ഇത്. നമ്മളതിലേക്ക് ശരിക്കും മണ്ണിടണം കേട്ടോ. നല്ല വൃത്തിക്ക് മണ്ണിട്ടിട്ട് ലെവലാക്കാം. പിന്നെ നമ്മൾ മണ്ണിട്ട ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് ചിപ്പിലിടാൻ പോകുക കേട്ടോ. കാരണം ചിപ്പിലിടുന്നതും നല്ലൊരു വെള്ളത്തെ അബ്സോർബ് ചെയ്യുന്ന സാധനമായിട്ട് നമ്മൾ ചിപ്പിളി. അതുകൊണ്ട് നമ്മൾ ചിപ്പിളി അതിലേക്ക് ശകലം ഇടുന്നത്. മണ്ണ് നമ്മൾ ശരിക്കും അതിലേക്ക് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. നമുക്കിനി അതിലേക്ക് കുറച്ച് കാലത്ത് ചിപ്പിളി ഇട്ട് കൊടുക്കാം. നല്ല വൃത്തിക്ക് ചിപ്പിളി ഇടുമ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങൾ കുടിച്ച വെള്ളമൊക്കെ വീഴുന്നുണ്ടെങ്കിൽ അതിനകത്ത് ബാക്ടീരിയ ഒന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ശരിക്കും വെള്ളം അബ്സോർബ് ചെയ്യുന്ന സാധനം. ചിപ്പിളി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ചകിരിപ്പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്തോ കേട്ടോ. എനിക്കിപ്പോൾ ഇവിടെ ചിപ്പിളി ഉള്ളതുകൊണ്ട് ഞാൻ ചിപ്പിളി ഇട്ടെ. പിന്നെ ഏറ്റവും നല്ലത് കരിക്കട്ട ഉണ്ടെങ്കിൽ കേട്ടോ ബെസ്റ്റ്. നമ്മൾക്ക് അത് ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി. ഈ ചിപ്പിളി ഇടുന്നതിൻ്റെ കൂടെ മിക്സ് ചെയ്തിടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. കരിക്കട്ട ഇപ്പം എനിക്ക് കിട്ടാത്തതുകൊണ്ട് ഞാൻ ചിപ്പിളി തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അങ്ങനെ നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടോ. നമുക്കിനി കൂട്ടിലേക്ക് ഇവരെല്ലാം മാറ്റാം. അങ്ങനെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം നമ്മുടെ കൂട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾ മാറ്റിയപാടെ നമ്മൾ തീറ്റ വെച്ച് കൊടുത്തില്ല, നമ്മളൊരു വെള്ളം വെച്ച് കൊടുത്തു കേട്ടോ. നമ്മൾ വെള്ളത്തിനകത്ത് കലക്കിയത് ഒന്നെങ്കിൽ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ പഞ്ചസാര കലക്കിയത് നമ്മളിടണം കേട്ടോ. കാരണം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞു. അപ്പോൾ അവർക്ക് ആദ്യം ഒരു ഉഷാറൊക്കെ കിട്ടാൻ വേണ്ടി കേട്ടോ നമ്മൾ ഗ്ലൂക്കോസും അല്ലെങ്കിൽ പഞ്ചസാര വെള്ളവും ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ വെച്ച് കൊടുത്തപാടെ അതിന് തീറ്റ വെച്ച് കൊടുത്താൽ അവരുടെ ദഹനപ്രക്രിയ ഒരു കൃത്യമായിട്ടുണ്ടാവില്ല. കാരണം നമുക്കറിയാം, നമുക്കൊരു കുറച്ച് നേരം വെള്ളം കുടിക്കാതിരിക്കുമ്പോൾ നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് എന്തോ തൊണ്ടയിൽ നിന്ന് വലിയ ഭാരം ഇറങ്ങിപ്പോകുന്ന പോലെ തോന്നും. പക്ഷേ അതിന് വേണ്ടി നമ്മൾ ശകലം വെള്ളം ആദ്യം കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിലോ ഏറ്റവും സേഫ് അതായിരിക്കും. കാരണം നമുക്ക് സുഖമായിട്ട് തോന്നും. അതുകൊണ്ട് തന്നെ നമ്മൾ അവരുടെ ദഹനപ്രക്രിയ എല്ലാം കൃത്യമാക്കാൻ വേണ്ടി തന്നെ നമ്മൾ ആദ്യം അവർക്ക് വെള്ളം വെച്ച് കൊടുക്കുന്നതായിരിക്കും കേട്ടോ ഏറ്റവും അനുയോജ്യം. അങ്ങനെ നമ്മൾ അവർക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ട് അവർ നല്ല വൃത്തിക്ക് ആ വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞു. നമ്മൾ കോഴിക്കുഞ്ഞുങ്ങൾക്കും തള്ളയ്ക്കും നമ്മൾ തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കോഴിക്കുഞ്ഞുങ്ങളെ എങ്ങനെയൊക്കെ ആദ്യത്തെ ദിവസം പരിപാലിക്കണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ തീറ്റ എന്താ കൊടുത്തത് നിങ്ങൾക്ക് അറിയണ്ടേ? ഇതറിയാൻ വേണ്ടി നമ്മുടെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് നോക്കണം. അടുത്ത് തന്നെയായിട്ട് നമ്മൾ ആ തീറ്റ എന്താ കോഴിക്കുഞ്ഞുങ്ങൾക്ക് കൊടുത്തതെന്നുള്ള തീറ്റ നമ്മൾ അടുത്ത് തന്നെയായിട്ട് ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും അത് അറിയാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ അമർത്തി വെക്കണം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ കോഴിയെ നമ്മളെങ്ങനെ അടവെച്ചെന്നുള്ള കാര്യം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരായിട്ടുണ്ടെങ്കിൽ ഇപ്പം മോൾ ഐ ബട്ടണിൽ അതിൻ്റെ ലിങ്കും വരും, പിന്നെ എൻ്റെ സ്ക്രീനിൽ കാണുകയും ചെയ്യും കേട്ടോ.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അത് എനിക്കും ഈ കമൻറ്റ് വായിക്കുന്നവർക്ക് ഉപകാരമായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.